ഉണ്ടാക്കുമ്പോഴാണ് നല്ല രസമാണ്. ഞങ്ങളന്ന് പണ്ട് വന്നപ്പോഴും ഇതൊരു കിലോ 140 140 ഞങ്ങള് ചേർത്തോണ്ടിരുന്നല്ല, ഇതിങ്ങനെ ആൾക്കാർ ചേർത്ത് മഞ്ഞക്കളുടെ കറുത്ത ശർക്കരയിലേക്ക് മാറി കുപ്പിക്കാൻ വേണ്ടി കെമിക്കല് ചേർത്ത് ചൂട് കാരണം അത് പഠിക്കും. ഞങ്ങളും അതിന്റെ കൂടെ വാരി ഉരുട്ടും കയ്യപ്പിടിച്ച് കഴിക്കും. ഇപ്പൊ നമ്മള് മറയൂരുള്ളത്, മറയൂരത്തെ ഫേമസ് മറയൂർ ശർക്കര ഉണ്ടാക്കുന്നത് എങ്ങനെയാന്ന് നോക്കാം. ഇപ്പൊ പ്രോസസ്സിങ് ഇല്ല, എന്നാലും അതിന്റെ പ്രൊസീജിയർ ഇവിടുത്തെ ആള് പറഞ്ഞുതരും. ഇവിടുത്തെ തന്നെ കരിമ്പിന്ന് ഇവിടെ കരിമ്പ് കൃഷി ഉണ്ട്, അപ്പോൾ അതിൻ്റെ നീരെടുത്ത് ഉണ്ടാക്കുന്ന രീതി അത് അവർ തന്നെ നമുക്ക് നേരിട്ട് പറഞ്ഞു തരും. കാന്തല്ലൂർ ജാഗരി കരിമ്പ് ഇട്ട് കൊടുക്കുന്നത്. ആ കരിമ്പ് ഇത് ഓണാക്കിയിട്ട് ഇതിന് ഇങ്ങനെ ഒരു ബെൽറ്റ് ഉണ്ട്, ആ ബെൽറ്റ് രണ്ടും കൂടെ എഞ്ചിൻ ഓൺ ആക്കി കഴിയുമ്പോൾ ഇത് തന്നെ പ്രവർത്തിക്കും. എന്നിട്ട് നമ്മൾ ഇതിലേക്ക് കരിമ്പ് ഇട്ട് കൊടുക്കുക. കരിമ്പ് ഇട്ട് കൊടുക്കുമ്പോൾ ആ ജ്യൂസ് നമുക്ക് ഇതിലേ കൂടെ ഇങ്ങനെ ഇറങ്ങും. ഇവിടെ ഒരു പാത്രം വെക്കും, നമ്മളൊരു ാണ് നമുക്ക് ജ്യൂസ് വരുന്നത്. അപ്പൊ അതെ ആ പാത്രം ഇവിടെ വെച്ചിട്ട് ഈ ഓസ് ഫിറ്റ് ചെയ്ത് ഇങ്ങനെ ആ പാത്രം, എന്നിട്ട് അത് അരിച്ചിങ്ങനെ ജ്യൂസ് പോയിക്കൊണ്ടേയിരിക്കും. ഈ ഓസ് വഴി പോയി നമുക്കത് ഇതില് ഈ ഓസിൽ കൂടി പമ്പ് ചെയ്ത് പമ്പ് ഇങ്ങനെ കയറ്റി കൊടുത്തോണ്ടേയിരിക്കും. അത് ഈ ടാങ്കിലേക്ക് വന്നിട്ടുണ്ട്, ഈ ടാങ്കിലേക്കാണ് വന്ന് ജ്യൂസ് നിറയുന്നത്. ഇതിലേക്ക് വന്ന് ഫുള്ളായി കഴിയുമ്പോൾ നമ്മൾ ഈ പാത്രത്തിലേക്ക് ഈ പൈപ്പ് തുറന്നു വിടും. ഇങ്ങനെ ഇതിലേക്ക് തുറന്നു വിട്ട് കഴിയുമ്പോൾ ഇതിലേക്ക് തുറന്നു വിട്ടിട്ടാണ് നമ്മളൊരു 150 ഗ്രാം കുമ്മായം 750 ലിറ്റർ ജ്യൂസ് ആ ടാങ്കിൽ ഫുള്ള്, അത് നമ്മൾ ഇതിലേക്ക് തുറന്നു വിട്ടിട്ട് ഒരു 150 ഗ്രാം കുമ്മായം നമ്മൾ ചേർക്കും. ചേർത്ത് കഴിയുമ്പോൾ ഇത് ഇങ്ങനെ ഈ ഹോളിൽ കൂടെ തീയിട്ട് തിളപ്പിക്കും. ഇവിടെ തീയിടാനായിട്ട് സാധാരണ കരിമ്പിന്റെ ചണ്ടിയാണ് ഉപയോഗിക്കുന്നത്. കരിമ്പിന്റെ ചണ്ടി തന്നെ ഒരാൾ ഇവിടെ നിന്ന് തള്ളി കൊടുത്തോണ്ടേയിരിക്കും. അങ്ങനെ അത് തിളക്കാറായി വരുമ്പോൾ ഇതിന്റെ അഴുക്കുകൾ മേളിലേക്ക് അടിഞ്ഞ് ഇങ്ങനെ പൊന്തി കയറി വരും. അത് നമ്മൾ അവിടെ ഒരു കണ്ണാപ്പ പോലെ ഒരു സാധനം ഇരിക്കുന്ന ആ പൊക്കത്ത് അതുകൊണ്ട് നമ്മൾ കോരി ഈ സാധനം പുറത്തേക്ക് അപ്പുറത്തൊരു ഹോളുണ്ട് ആ പൈപ്പിന്റെ നേരെ തന്നെ ആ ആ കണ്ണാപ്പ പോലത്തെ സാധനത്തിലാണ് കോരുന്നത്. അതിങ്ങനെ മെത്തി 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 എടുക്കും. എടുത്ത് ആ വേസ്റ്റുകൾ മൊത്തം പുറത്തേക്ക് കളഞ്ഞു കഴിയുമ്പോൾ നല്ല വെള്ളം പോലത്തെ ജ്യൂസാകും. എന്നിട്ട് നമ്മൾ തിളപ്പിക്കും. 4 മണിക്കൂർ തിളച്ച് കഴിയുമ്പോൾ ഇത് ശരിക്കും കണ്ടിന്യൂ ആയിട്ട് 4 മണിക്കൂർ തീ കൊടുക്കണം. അത് 4 മണിക്കൂർ കഴിയുമ്പോൾ ഈ സാധനം കുറുകി കുഴമ്പ് പരുവത്തിലാകും. അപ്പം നമുക്കറിയാം ഈ ഈ സാധനം കൊണ്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കും. അവസാന സ്റ്റേജ് ആകുമ്പോൾ ഒരു 10 മിനിറ്റ് ഇളക്കണം. അപ്പം നമ്മളിങ്ങനെ ഇളക്കി തട്ടുമ്പോഴത്തേക്ക് ഇതിൽ നിന്ന് വലിയ ബലൂൺ പോലത്തെ കൊമളകൾ പറന്നു പോകും. അപ്പം നമുക്കറിയാം ഇത് പാകമായി എന്നുള്ളത്. അപ്പം ഈ പാത്രത്തിൻ്റെ ഇവിടെ രണ്ടുപേര് ആ ഓപ്പോസിറ്റ് രണ്ടുപേരും ഇങ്ങനെ നിന്ന് പൊക്കി ഇങ്ങനെ അങ്ങോട്ട് നീക്കിത്തരും. ഇവിടെ ചൂടാകൂല, ഈ ജ്യൂസ് എന്തോരം കിടന്ന് തിളയ്ക്കുന്നു അത്രയും ഭാഗം മാത്രമേ ചൂടാകുള്ളൂ, മേളിൽ ചൂടാകൂല. ഈ പാത്രം ഇങ്ങനെ തന്നെ ആയിരിക്കുള്ളൂ. എന്നിട്ട് നമ്മളിത് ഇങ്ങനെ പൊക്കി അങ്ങോട്ട് തരുമ്പോഴത്തേക്ക് അവിടെ നിന്ന് രണ്ടുപേര് ഈ ചാടിട്ടേക്കണോ ഈ ആ ഈ പുള്ളി ഇങ്ങനെ ഇവിടെ നിന്ന് രണ്ടുപേര് വലിക്കും. ഇതിങ്ങനെ പിടിച്ച് വലിച്ച് ഇതിലേക്ക് നമ്മൾ മൊത്തം ഇത് ചരിക്കും. ഈ പാത്രത്തിലേക്ക് ചരിച്ചിട്ട് കുറച്ച് ഇളക്കി കൊടുത്തിട്ട് ഈ പാത്രത്തിൻ്റെ സൈഡിലൊക്കെ കുറേച്ചെ കയറ്റി പിടിപ്പിക്കും. പിന്നെ ആ ആ കമ്പി അതുകൊണ്ട് തന്നെ നമ്മൾ കയറ്റി കയറ്റി പിടിപ്പിക്കും. എന്നിട്ട് കയറ്റി പിടിപ്പിച്ച് കഴിയുമ്പോൾ നമുക്കറിയാം അത് ഉറച്ച് വന്നു എന്നുള്ളത്. നമ്മുടെ കൈ കൊണ്ട് ഇങ്ങനെ വാരി ഉണ്ടയാക്കുന്ന കണ്ടീഷൻ ആയിന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ അപ്പം തന്നെ കൂട്ടിച്ചേർക്കും എല്ലാം. 4 മൂലയിലും ചേർത്തിട്ട് 4 പേരിരുന്ന് വെള്ളം തൊട്ട് ചൂടോടുകൂടെ തന്നെ നമ്മുടെ കയ്യിൽ ഒട്ടി പിടിച്ചാൽ കൈ പൊള്ളും. അത് കാരണം കയ്യിൽ ഒട്ടാണ്ടിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ വെള്ളം തൊടുന്നത്. അങ്ങനെ വെള്ളം തൊട്ട് ഉരുട്ടി ഇങ്ങനെ ഇട്ടേക്കും. പിന്നെ നമുക്ക് മറ്റേ വെളുത്ത ശർക്കര ആക്കണമെങ്കിൽ അതിൻ്റെ കൂടെ വേറെ കെമിക്കലുകൾ ആഡ് ചെയ്യണം. സാധാരണ വെളുപ്പ് ഒരു നിസ്സാരം വെളുപ്പൊക്കെ കിട്ടും, ഒരു ചുമന്ന ലൈറ്റ് മഞ്ഞ കളറൊക്കെ കിട്ടും നമ്മുടെ കരിമ്പിന്. അത് കരിമ്പിൻ്റെ ഒരു പ്രത്യേകതയാണ്, ഓരോ കരിമ്പിൻ്റെ ഒരു ഗുണമാണ്. അല്ലാണ്ട് നമുക്ക് നല്ല മഞ്ഞ ശർക്കരയൊക്കെ കിട്ടണമെങ്കിൽ ഹൈഡ്രജൻ സൾഫേറ്റ് എന്ന് പറഞ്ഞ് ഇത് ആ ഇരിക്കുന്ന പാട്ട അതിലുള്ള ഒരു സൈസ് കെമിക്കലാണ് ആ സാധനം. അത് നമ്മളിതിൻ്റെ കൂടെ ആഡ് ചെയ്യുമ്പോൾ നല്ല മഞ്ഞ കളർ ശർക്കരയായിട്ട് വരും. സാധാരണ ഞങ്ങളത് അങ്ങനെ ചെയ്യാറില്ല, നമ്മൾ ചെയ്യാറില്ല. അത് നേരത്തെ ഒക്കെ ചെയ്തോണ്ടിരുന്നു, പക്ഷെ ഇപ്പം അത് ആരും ചെയ്യാറില്ല. മറയൂർ ശർക്കര എന്ന് പറയുന്നതിൻ്റെ ഗുണകരമായ കെമിക്കലില്ലാത്ത ശർക്കര എന്നുള്ളതാണ്. അപ്പം അത് കാരണം നമ്മൾ അത് ചേർക്കുന്നില്ല. അത് ചേർത്ത് വരുന്ന ശർക്കരയാണ് നാട്ടുകളിലൊക്കെ കൂടുതലും നല്ല മഞ്ഞ കളർ ശർക്കരയായിട്ടൊക്കെ വരുന്നത്. ഈ സാധനങ്ങളാണ് അത് നമുക്ക് ഉപയോഗിക്കാൻ കൊള്ളില്ലാത്ത സാധനമാണ്. മഞ്ഞ കളറിൽ കയറി വരുന്നതിന്റെ ഇത് ഹൈഡ്രജൻ സൾഫൈറ്റ് എന്ന് പറയുന്ന കെമിക്കൽ. എന്നിട്ട് ലാസ്റ്റ് നമുക്ക് അതില് ഉണ്ടൊട്ടിട്ട് ഫിനിഷിംഗ് പ്രോഡക്റ്റ് കിട്ടുന്നത് ഇതേപോലെ ഇരിക്കുന്നു. ഇത് നോർമലും പിന്നെ നമ്മൾ കുറച്ചുകൂടി കുറച്ചുകൂടി
ഇത് ഇതില് അവര് നാച്ചുറൽ ആയിട്ടുള്ള ഏലക്ക ചുക്ക് പിന്നെ പിന്നെ എന്താണ് ചുക്ക് ഇത് ആഡ് ചെയ്തിട്ടുള്ളതാണ് ഇത് വരുന്നത്. ഇങ്ങനെ അതിന് ടേസ്റ്റിൽ ഒരു വ്യത്യാസം ഉണ്ട്. അതിന് ഒരു ആ ഇത് ആഡ് ചെയ്യണതിന്റെ ആ ഒരു വ്യത്യാസം അതിൽ ഫീൽ ചെയ്യുന്നുണ്ട്. നമ്മൾ ടേസ്റ്റ് ചെയ്ത് നോക്കുമ്പോ അറിയാൻ പറ്റും. ചേർത്ത് മഞ്ഞക്കളുടെ ശർക്കര വേണം വെളുത്ത ശർക്കര വേണം എന്ന് പറയുന്നതും കൊണ്ട് ആൾക്കാർ കൊണ്ടുവന്ന് ചേർക്കുന്നതായിരുന്നു. തമിഴ്നാട്ടുകാരാണ് ഇതിന്റെ മെയിൻ ടീമുകൾ. അവരാണ് ഈ വെളുത്ത ശർക്കര ഉണ്ടാക്കി പഠിപ്പിച്ചത്. പിന്നെ ഇപ്പൊ എല്ലാം കറുത്ത ശർക്കരയിലേക്ക് മാറി. പണ്ടത്തെ രീതി തന്നെ ഇപ്പൊ തുടങ്ങി. പണ്ട് നമുക്ക് ഇതൊന്നും ഇല്ലായിരുന്നു. മറയൂർ ശർക്കര എന്ന് പറഞ്ഞാൽ വെറും ചുണ്ണാമ്പ് മാത്രം ഇട്ടെടുക്കുന്ന സാധനമായിരുന്നു. അതിപ്പോ രണ്ടാമത് വെളുപ്പിക്കാൻ വേണ്ടി കെമിക്കൽ ചേർത്ത് ഇതില് വരാന്ന് പറഞ്ഞാൽ 150 ലിറ്റർ ആണ്. 150 ലിറ്റർ പിന്നെ ഞങ്ങൾ ഈ ശർക്കര ഉരുട്ടുമ്പോ ശർക്കരയുടെ മേളിൽ വന്ന് കയറിയിരിക്കും. ചില നേരത്ത് ചൂട് കാരണം അത് പിടിക്കും. ഞങ്ങളും അതിന്റെ കൂടെ വാരി ഉരുട്ടും കയ്യുമ്പോഴാണ് നല്ല രസമാണ്. ഞങ്ങളന്നും പണ്ട് വന്ന പോലും ഉണ്ടാക്കുന്നുണ്ട്. ഇതൊരു കിലോ 140 140 എന്താ വ്യത്യാസം എന്താ വരുന്നത്? ചുക്ക് ഏലക്ക ജീരകം ഇതെല്ലാം കൂടെ മണം ഉണ്ടായിരുന്നു.